കൂർക്കം വലി മരണത്തിന് കാരണമാകുന്നുണ്ടോ? കൂർക്കം വലിയുടെ ചികിത്സാ രീതികൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ അമിതവണ്ണം തന്നെയാണ് കൂർക്കം വലിയുടെ ഒരു പ്രധാന കാരണം. നമ്മളുടെ BMI കാൽക്കുലേറ്റ് ചെയ്ത് അത് ഓവർ വെയ്റ്റ് അല്ലെങ്കിൽ ഒബീസ് കാറ്റഗറിയിലാണെങ്കിൽ നമ്മുടെ ബോഡി വെയ്റ്റിൻ്റെ 10% കുറയുമ്പോൾ തന്നെ നമുക്ക് കൂർക്കം വലി കൺട്രോൾ ചെയ്യാൻ പറ്റും. രണ്ടാമത്, എന്തെങ്കിലും തടസ്സം മൂക്കിലോ തൊണ്ടയിലോ മൂലമാണ് കൂർക്കം വലിയെങ്കിൽ മൂക്കിൽ പാലം വളവാകാം, ദശയാകാം, പോളിപ്സ്, അഡിനോയിഡ് എന്നിവ അത് നീക്കം ചെയ്യുക അല്ലെങ്കിൽ ട്രീറ്റ് ചെയ്യുക. തൊണ്ടയിൽ ടോൺസിൽ ഉണ്ടെങ്കിൽ ടോൺസിലെക്ടമിയും അങ്ങനെ മറ്റ് പല സ്ലീപ്പ് സർജറി വഴിയും നമുക്ക് ശ്വാസകോശത്തിലെ തടസ്സം മാറ്റി നമ്മുടെ സ്ലീപ്പിൻ്റെ ക്വാളിറ്റി ബെറ്റർ ആക്കുകയും സ്നോറിങ് ഒഴിവാക്കുകയും ചെയ്യാം. ഇത് കൂടാണ്ട് സ്മോക്കിംഗ്, ഡ്രിങ്കിങ് അവോയ്ഡ് ചെയ്യുക, സെഡേറ്റീവ്സ് കഴിക്കുന്നതും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. പിന്നെ ഉള്ളൊരു കാര്യം CPAP എന്ന മെഷീനാണ്. നമ്മൾക്ക് നല്ല സ്ലീപ്പ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന കണ്ടീഷൻ വരികയാണെങ്കിലാണ് പിന്നീട് ഹൈപ്പർ ടെൻഷൻ, സ്ട്രോക്ക്, ഏർലി കാർഡിയാക് ഡിസീസിൻ്റെ ഓൺസെറ്റൊക്കെ വരുന്നത്. അപ്പോൾ CPAP മെഷീൻ ഉപയോഗിക്കുന്ന വഴി നമ്മൾ ഫോഴ്സിൽ നമ്മുടെ ബ്രെയിനിലേക്ക് ഓക്സിജൻ അളവ് കൂട്ടുന്നു. അതുവഴി സ്നോറിംഗ് മൂലമുള്ള കോംപ്ലിക്കേഷൻസ് നമുക്ക് തടയാൻ സാധിക്കും.